നമുക്ക് സിംഗിൾ മെഷീനുകളാണ് ഈ കാറ്റഗറി വരുന്നത്. സിംഗിൾ മെഷീൻ നമ്മൾ ചെയ്യുന്നത് ലോക്കൽ ബ്രാൻഡ്സ് ഉണ്ട്, അതുകൂടാണ്ട് ബ്രാൻഡഡ് ആയിട്ടുള്ള മെറിറ്റിൻ്റെ ഉണ്ട്, ഉഷയുടെ ഉണ്ട്. ഉഷയിൽ തന്നെ പല മോഡലുകളുണ്ട്, മെറിറ്റിലും പല മോഡലുകളായിട്ട് വരുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധാരണ വീടുകളിലേക്ക് വേണ്ടിയിട്ട് വരുന്ന മെഷീനുകളാണ് ഇത് നോർമലി ആയിട്ട് വരുന്നത്. ഇത് നമുക്ക് ലോക്കൽ ബ്രാൻഡുകൾ വരുന്നത് സൂപ്പർ ജുക്കി എന്നുള്ളത്, അതുൽ എന്ന് പറഞ്ഞ ബ്രാൻഡ്, ഇതൊക്കെ എല്ലാം നമുക്ക് ലോക്കൽ മെഷീനുകളാണ്. അത് നമുക്ക് ഏറ്റവും വില കുറഞ്ഞ പ്രൈസിൽ തന്നെ നമുക്കത് മേടിക്കാൻ കിട്ടുന്നതാണ്. പിന്നെ അതുകൂടാണ്ട് ഉഷ മെറിറ്റൊക്കെ വരുമ്പോൾ ബ്രാൻഡഡാണ്, ഇതിനെല്ലാത്തിനും 2 വർഷത്തെ വാറണ്ടി ഉണ്ട്. പിന്നെ അതുകൂടാണ്ട് ഇതിൻ്റെ കൂടിയ മോഡലുകൾ ഓരോന്നിനും ഓരോ വിലകളാണ്. ഇതിനകത്ത് ഇതിനപേക്ഷിച്ച് ഇതിൻ്റെ വ്യത്യാസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്ന പാർട്സുകളൊക്കെ ടെമ്പറിങ് ആയിരിക്കും, തേയ്മാനം കുറവായിരിക്കുള്ളൂ. അതേപോലെ ഓരോ മോഡലുകളിലും അങ്ങനെയാണ്. പിന്നെ ഇത് ഏറ്റവും ഹൈ എൻഡ് മോഡലാണ്, ലിങ്ക് മോഡൽ എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് നമ്മുടെ പഴയ തയ്യക്കാരുടെ മെഷീനാണ്, പണ്ടൊക്കെ പുറത്തേക്ക് തയ്ച്ചു കൊടുത്തുകൊണ്ടിരുന്ന വെച്ച മെഷീനാണ്. ഇതിനകത്ത് എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര കനം ഉണ്ടെങ്കിലും ഇതിനകത്ത് തയ്ക്കാം, സൗണ്ടും ഉണ്ടാവില്ല. ലിങ്ക് മോഡലാണ്, നമ്മുടെ ഡബിൾ മെഷീനത്തിൻ്റെയൊക്കെ ഒരു സെയിം സെറ്റപ്പാണ് ഇതിനകത്ത് വരുന്നത്. അതുകൂടാണ്ട് നമ്മുടെ കയ്യിൽ ലോക്ക് മെഷീൻ ഉണ്ട്. ലോക്ക് മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നോർമൽ ലോക്ക് മെഷീനാണ്. ഇതിനകത്ത് നമ്മൾ 3 നൂലാണ് തയ്ക്കുന്നത്. 3 നൂല് തയ്ക്കുമ്പോൾ ഈ ടൈപ്പ് സ്റ്റിച്ചസാണ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് മോട്ടർ വേണമെങ്കിൽ അറ്റാച്ച് ചെയ്യാം. ഇതിപ്പോൾ നോർമലി ചവിട്ടി തയ്ക്കാവുന്ന രീതിയിലാണ് വരുന്നത്. ഇത് നമുക്ക് മോട്ടർ വേണമെങ്കിൽ, എത്ര രൂപയുടെ മോട്ടർ വേണമെങ്കിലും നമുക്ക് ഇതിനൊപ്പം അറ്റാച്ച് ചെയ്തെടുക്കാൻ വരും. പിന്നെ ഇതിനകത്ത് ഒരു സൈഡ് കട്ട് ചെയ്തടിക്കുന്ന ലോക്കിംഗ് മെഷീനാണ്. സൈഡ് കട്ട് ചെയ്ത് പോവും, നമുക്ക് ആവശ്യമില്ലാത്തത് വേസ്റ്റ് നമുക്ക് കട്ട് ചെയ്ത് ഇവിടെ വീഴുകയും ചെയ്യും. പിന്നെ അതുകൂടാണ്ട് ഇനി ഉള്ളത് ഇതായിട്ടുള്ളത് കട്ടിംഗ് മെഷീനുകളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. കട്ടിംഗ് മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബണ്ടിലായിട്ടുള്ള തുണി നമുക്ക് ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കാനായിട്ടുള്ളതാണ് കട്ടിംഗ് മെഷീൻ വരുന്നത്. അതിനകത്ത് കത്രികൾക്ക് പരമാണ് ഇത് ഉപയോഗിക്കുന്നത്. അത് ക്യുപിഡിൻ്റെ കമ്പനിയാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ കമ്പനിയാണ്, വാറണ്ടിയും കാര്യങ്ങളൊക്കെ കിട്ടുന്ന കമ്പനികളാണ്. പിന്നെ അടുത്തത് സ്റ്റീം അയൺ ബോക്സാണ്, ഇൻഡസ്ട്രിയൽ സ്റ്റീം അയണാണ്. ഇൻഡസ്ട്രിയൽ സ്റ്റീം അയണിൽ നമുക്ക് 5 ലിറ്ററിൻ്റെ ക്യാൻ തൂക്കിയിട്ടിട്ട് അത് നമുക്ക് സ്റ്റീം ചെയ്ത് അയൺ ചെയ്തെടുക്കാൻ പറ്റും. അത് കുറച്ചും കൂടിയും ബെറ്ററായിട്ട് ഹെവി വെയ്റ്റഡ് അയൺ ബോക്സാണ്, അതാണ് ഇൻഡസ്ട്രിയൽ സ്റ്റീം അയൺ എന്ന് പറയുന്നത്. സിൽവർ സ്റ്റാറിനാണ് ഉള്ളത്. പിന്നെ നമ്മുടെ കയ്യിൽ ബാക്ക് ക്ലോസർ ഉണ്ട്, ഈ അരി ചാക്ക് ചാക്കുകളൊക്കെ നമുക്ക് മറ്റേ കടകളിലേക്ക് ക്ലോസ് ചെയ്യാനായിട്ടുള്ള ബാക്ക് ക്ലോസർ എന്ന് പറഞ്ഞിട്ടൊരു മെഷീനാണ്. അത് കൈ പിടിച്ചിട്ട് തയ്ക്കുന്ന മെഷീനാണ്, അത് നമുക്ക് അവൈലബിൾ ആണ് ബാക്ക് ക്ലോസർ. പിന്നെ അതുകൂടാണ്ട് ഇതൊക്കെ ഡബിൾ മെഷീൻ എന്ന് പറയും. ഇതൊക്കെ നമുക്ക് ഈ സിംഗിൾ മെഷീനേക്കാളും കുറച്ചും കൂടിയും ഹെവി ആയിട്ടുള്ള ഇത് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിനകത്ത് നമുക്ക് ബ്രാൻഡഡ് വരുന്നുണ്ട്, ലോക്കൽ ബ്രാൻഡ്സും വരുന്നുണ്ട്. ബ്രാൻഡഡ് ഉഷ മെറിറ്റാണ് വരുന്നത്, അതിനകത്ത് ലോക്കൽ ബ്രാൻഡ്സിനകത്ത് വേറെ കമ്പനികളും വരുന്നുണ്ട്, അത് വില കുറവായിരിക്കും. ഇതിനകത്ത് നമുക്ക് ചവിട്ടി തയ്ക്കാൻ ഹൈ സ്പീഡ് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നമുക്ക് സൗണ്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അതുകൂടാണ്ട് നമുക്ക് എത്ര കനം ഉണ്ടെങ്കിലും കയറ്റിയിട്ട് തയ്ക്കാം, നല്ല ഫാസ്റ്റായിട്ട് തയ്ക്കാം. ഇതിനകത്ത് വെക്കണ മോട്ടർ 1/12 മോട്ടറാണ്, ഹെവി ആയിട്ടുള്ള മോട്ടറുകളാണ്. നമുക്ക് നല്ല സ്പീഡിൽ തയ്ച്ചു പോവാം. ഇതിൻ്റെ അടുത്ത മോഡലായിട്ട് വരുന്നതാണ് പവർ മെഷീൻ എന്ന് പറയുന്നത്. ഇതും ചിലർ പവർ മെഷീൻ എന്ന് പറയാറുണ്ട്, ഡബിൾ മെഷീൻ എന്ന് പറയാറുണ്ട്, അംബർല മെഷീൻ എന്ന് പറയാറുണ്ട്. ആ മെഷീനുകളാണ് ഇത് വരുന്നത്. ഇത് നമ്മുടെ സർവീസ് സെക്ഷനാണ്. ഇതിനകത്ത് നമുക്ക് തയ്യൽ മെഷീൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. സർവീസ് ആണെങ്കിലും സ്പെയേഴ്സ് ആണെങ്കിലും എല്ലാം അവൈലബിൾ ആണ്. അത് എല്ലാ ടൈപ്പ് മെഷീനുകളുടെയും, പവർ മെഷീനത്തിൻ്റെയും ടേബിൾ ടോപ്പിൻ്റെയും സിംഗിൾ മെഷീൻ ഡബിൾ മെഷീൻ എല്ലാ ടൈപ്പ് മെഷീനുകളുടെയും സ്പെയേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇതിനകത്ത് സർവീസിങ്ങിന് നമുക്ക് ഒരു ടീം തന്നെ ഉണ്ട് സർവീസ് ചെയ്യാനായിട്ട്. പിന്നെ ഇതിൻ്റെ എല്ലാത്തിൻ്റെ മോട്ടർ, ഓയില്, എല്ലാ കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഓരോ പാർട്സുകളടക്കം നമുക്ക് എല്ലാ പാർട്സുകളും, ഈവൻ ഒരു ചെറിയ പാർട്സ് പോലും നമുക്ക് എല്ലാം കിട്ടുന്നതാണ്. സെക്കൻഡ് സെയിലിൻ്റെ എല്ലാ ടൈപ്പ് മെഷീനുകളും നമ്മൾ അവൈലബിൾ ആണ്. സിംഗിൾ മെഷീൻ, ഡബിൾ മെഷീൻ, ടേബിൾ ടോപ്പ്, പവർ മെഷീനുകൾ, എല്ലാ ടൈപ്പ് മെഷീനുകളും നമുക്ക് സെക്കൻഡ് സെയിലും അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പ് വഴിയായിട്ടോ അല്ലെങ്കിൽ കോൾ വഴിയായിട്ടോ വിളിക്കാം. അപ്പോൾ കഴിഞ്ഞ കുറച്ച് വീഡിയോസ് തയ്യൽ മെഷീനുകളെ കുറിച്ചായിരുന്നു. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയെ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം.